are forever. Namaskaram, ma'am. Namaskaram, sir. Leaders are forever in the program. Leke Hardamaya Swagat. Vidya Samanaraya and the Pudu Protagrama, Rendipa. Sarna Guruchiparimbo, Academic Talatele, B. A. History, rank holder, and Sir Kuda, LLV degree. Mamana Guruchiparimbo, Mama, Professor in Kaloruma, English Literature. Academics iterim strong itla render. Vidya Samanaraya, Engineana, Irastrium, Uru Magli, I turn it to the Sarah Jimbari. Irastrium, Namade Samuho to one the Pertitula, Dainandina Chalangala. Adele Valere Sandatha, Aushamatula, Samuha, Talpiru, Sevenum, Aushamatula, one another. So why you to Samuhatile? Itu sahaja nak kerana manusia itu adalah peribadi yang mana, rasmi peraturan dua peraturan. Tuh peraturan. So, kalau, amala sama macam tu, nama kita beri ada mana, yang mana lebih tinggi mana tu, itu peraturan teriak itu. Adik, terukang kalau kat tenggelam le, Students Federation le, pinne kurma pasca dalam, itu ke sahaja perihal pecah gara yang kalau mana rasmi itu lekukan. Ini semua itu kurma pasca dalam rasmi itu lekukan gara gara. Karena, anda kurma itu le. Kodu perubatan tidak. Percaya? Pijarati Sangkarna perubatan, pinnya Yuvajana Sangkarna yang terdetikila perubatan yang lalu. Pinnya anatta kalatin de sausyesha da. Sausyesha. Adiendrasta, adiendrum duwungundu anu rastriye pasca terum. Adiendrasta ke sesan duwe perta walade tiuru tirshno maya. Rastriya matengal. Namun atele Adi Kongres ini adi gara kutta kegiatan itu takarca. Adi antara amsta 75 bilang. 75 bilang. Kudia terakhir kita, nama deh si rasmiya marri. Adi. Kerala tu saman cerita lom, walaupun ada orang cerita pakar. Adi. Nama deh, baru perubatan dengan teki orang itu samayan. Adi. Abu, ada guna berapa irama itu? Tuttum bunda itu, bimbingan saman kali tu. Ada perdilamu tu alpiringal kopam, ibu tu alamurah boleh dah. Adi. Adi nene, urut tirutta ana. Adi yang dalam setiap hari selesai dulu kerja. Selesai. Agak alat tanah, jangkala kewidya artila itu mana, sebagai orang itu. Rasmi itu lagi. Kudu perubatan tu berasa sangat great. Adi. Ma'am ini, engini erdo ma'am. Rasmiam. Ipo kelor melu profesor writer. Sama yang kita tarun do ma'am ini. Rasmiya perubatan itu. Nya, anu kewidya arti prestasi itu lude ana rasmiya itu lagi mana. Adi. Pine pendidikan agal itu dengan kala sahitya perubatan yang lalu kesa jiwa erdo. Adi adi. College jilu pendidikan baru. Union negeri itu tidak lama berlangsung dah itu. Anginnya SFI lekik kerana mana? Kurunpa wacca terlom, orang berdiri berada, adanya sahaja cerita. Sahaja cerita. Achen sajiva rasmiya tilan dah itu. Achen headmaster in school le. Ada hari, awak kerja. Paksa adiham cerupa model rasmiya bandanggal le lala itu. Ada. Apo anginnya ke adak ke suatu ini cerita orang pura agama ni berma ayah andiriksham. Mem pelajari tak kaya Iringalakuda, Uregam, alah. Iringalakuda. Iringalakuda, ana. Sarah ane gile Malappuram, alah. Malappuram. Degree Islamic History cedatda. Malappuram. Malappuram Government College. Adilu sarah ane rankun dah irno ana, alah. Oh, adu Malappuram tender perta yadah gile lelu lelu putu irah dah. Ada, ada. Oh, pasha rank holders o arum rasjatil le kandu tu dia. Pine. Cepolin de. Cepolin de. Adu, damla arya thunda. Arya thunda. Pada perubatan itu, daerah-alam migawarna, widyarthi-gulum, widyarthi-negulum itu. Aduh, sangat nampaknya tuh sebagai itu, kita korai kodi, pelajaran itu lebih rendah. Kualiti pelikin bo, sangat nampaknya artam betenne, kita akademiknya karya-gulum itu sedih cengkile, karya-gulum nutu bolu. Aduh, kita lebih rendah karya-gulum karena itu. Aduh, asal dia memang karya tidak. Kita titi daerah-nya jangan memang perjalanan itu. Adalah Sangkarna Putra itu naik dalam jawabannya itu purnama ini Sangkarna Putra itu angin tidak. Aduh, podo podo yang asli itu tu mungkin kita orang samai rasmiya perubatan. Macam mana kita bidyarthi ni? Bidyarthi hari ini betulnya kita bidyarthi Sangkarna Putra itu naik dalam dua ni cek kundu ni. Macam tu kita aduh mana teranya macam tu teranya tu pandai ni. Saya pun law college ni kita kila apa mana kita. Alang kita professional lagi pun, dengan jodoh kita. Ini barang saya ni perubatan. Pudu perubatan mana yang terima ni? Kita orang leh korang cakap tera, saugering cerita nasta pernah beri beri ni. Apa sebabnya itu? Adalah, kita, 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 k
തീരുമാനമാണ്, ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ പൊതുബോധത്തില് നമ്മുടെ സാമൂഹ്യ ബോധത്തോട് പ്രതിബദ്ധത എന്ന് ഒക്കെ രൂപപ്പെട്ടു വരുന്നത്. അല്ല, ഒരു ദിവസം രാവിലെ തീരുമാനിച്ചിട്ട് ഞാനിതാ പിന്നെ പൊതുപ്രവർത്തകനാവൊന്നും തീരുമാനിക്കാൻ പറ്റില്ല, ആ തീരുമാനിച്ചതിന് അതിന് സ്വീകാര്യത ഉണ്ടായിക്കൊള്ളുന്നില്ല. മാമന്റെ രാഷ്ട്രീയ ഇതിലേക്ക് വരുമ്പോൾ ആദ്യത്തെ വനിതാ മേയറാണ് തൃശൂർ കോർപ്പറേഷന്റെ മേം, അതിനെ പറ്റി ഒന്ന് ഓർത്തെടുത്ത് പറയാൻ പറ്റുമോ മാം? 2000-ൽ ആദ്യമായിട്ട് മുനിസിപ്പൽ കൗൺസിലിലേക്ക് മത്സരിച്ചു, കോർപ്പറേഷൻ കൗൺസിലിലേക്ക് മത്സരിച്ചു. അതെ, അതികാനാട്ടുകര തന്നെ, പൂത്തോൾ ഡിവിഷനിലായിരുന്നു. അന്നത്തെ നിലവിലുണ്ടായിരുന്ന ചെയർമാൻ സരസ്വതി ടീച്ചറോടാണ് ഞാൻ ഏറ്റുമുട്ടിയത്. പക്ഷെ നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ കഴിഞ്ഞു. ആ തൃശൂർ പട്ടണത്തിലെ എന്റെ ആദ്യ അനുഭവങ്ങളിൽ ഒന്നാണത്. അവിടെ വന്ന് താമസിച്ച ഉടനെയാണ് ആ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വിജയം ആവർത്തിച്ചത് 2005-ൽ വീണ്ടും ആവർത്തിച്ചു. അത് കാനാട്ടുകര വിജയിച്ചു. അതിനെ തുടർന്നാണ് മേയറായത്. 5 കൊല്ലം മേയറായിട്ട്, പിന്നെ ഒരു ആളും അവിടെ 5 കൊല്ലം മേയറായിട്ട് ഇരുന്നിട്ടില്ല. ബാക്കിയുള്ള 2.5 കൊല്ലം. സാറിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 1989-ൽ ലോക്സഭ പാലക്കാട് നിന്നായിരുന്നു, അതിനെ കുറിച്ച് ഒന്ന് പറയണം സാർ. വളരെ ആദർശീയമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. എസ്എഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിരുന്നു സ്വാഭാവികമായിട്ടും. പിന്നെ നമുക്കത്ര സുപരിചിതമായ ഒരു സ്ഥലമല്ല പാലക്കാട്. നമ്മളെ പാർട്ടി അതിന് തൊട്ടു മുമ്പ് 3 തവണ AKG ആയിരുന്നു പാലക്കാട്ടിലെ അവസാനത്തെ ഇടതുപക്ഷത്തിന്റെ MP ആയിട്ടുണ്ടായിരുന്നത്. തുടർച്ചയായിട്ട് 3 തവണ നമ്മൾ അവിടെ പരാജയപ്പെട്ടു പോയി. അപ്പോ അതിന്റെ ശേഷമാണ് ഞാൻ പാലക്കാടന്ന് യാദൃശ്യമായിട്ട് മത്സരിക്കാനായത്. പക്ഷേ വളരെ നല്ല ഒരു മത്സരം, നമ്മൾ പൊതുവേ അത്ര മികച്ചൊരു സമയമല്ല. കാരണം ഇടതുപക്ഷം പൊതുവെ തോറ്റു, വളരെ നല്ല നിലയിൽ തോറ്റൊരു ഇലക്ഷന ഇടതുപക്ഷം പൊതുവെ കേരളത്തിൽ. പക്ഷെ അത് SFI ആയിരുന്നുകൊണ്ടാണ്, വിദ്യാർത്ഥികളുടെ ഒരു വലിയ പിന്തുണ നമുക്കൊരു കിട്ടിയിട്ടുണ്ട്. പിന്നെ പാലക്കാടിന്റെ ഒരു കാർഷിക മേഖലയുണ്ട് പാലക്കാടിന്. കൃഷിക്കാരും കർഷക തൊഴിലാളികളാണ് പാലക്കാട്, ചെറുകിട കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ. അപ്പൊ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിൽ സ്വാഭാവികമായിട്ടും നമുക്ക് നല്ല നിലയിൽ തന്നെ അതിൽ അവരുടെ ഒരു പിന്തുണ, അല്ലെങ്കിൽ അവരുമായുള്ള ഒരു ഒരു ജൈവ ബന്ധം നല്ല നിലയിൽ സ്ഥാപിക്കാനായിരുന്നു എനിക്ക് തോന്നുന്നത്. അതൊക്കെ കൂടി കലർന്നു വന്നപ്പോൾ പിന്നെ വിദ്യാർത്ഥികളുടെ നല്ല സപ്പോർട്ട് കൂടി വന്നപ്പോഴാണ് 1989-ൽ ഒരു കോൺഗ്രസിന്റെ ഒരു കുത്തക അവിടെ തോറ്റ്. എതിർ സ്ഥാനാർത്ഥിയും ഒരു വിജയരാഘവൻ തോൽപ്പിക്കാൻ നല്ല പ്രയാസമുള്ള ഒരു, അതായത് അവിടുത്തെ ലോക്കലാണ്, വളരെ പ്രശസ്തമായ കുടുംബ പശ്ചാത്തലം, ദീർഘകാല MP, അന്ന് കോൺഗ്രസ് അനുകൂലമായ ഒരു പ്രത്യേക സാഹചര്യം കൂടി നിലനിൽക്കുന്ന ഒരു അവരുടെ ഒരു എന്താ വെച്ചാൽ നിയോജക മണ്ഡലം അത്ര ഇടതുപക്ഷ സുരക്ഷിത മണ്ഡലമല്ല അന്നത്തെ പാലക്കാട്. പിന്നെ ഇത് വന്നു, ഈ രണ്ട് കാര്യങ്ങളിൽ വ്യത്യാസം വന്നു. ഒന്ന്, അന്ന് ആ ഒരു കാലം തന്നെ ഈ BJP കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ഒരു കാലമാണ്, വോട്ട് മറിക്കുന്ന ഒരു കാലം അത്. അതിനൊരു ചെറിയ മാറ്റം ഇടക്കാലത്ത് വന്നു. ഇപ്പോൾ നിയോജക മണ്ഡലം ഒന്ന് മാറ്റിയത്, ആ നിയോജക മണ്ഡലത്തിന് ഷേപ്പ് ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പൊ അത് കുറെ കൂടി ഇടതുപക്ഷ അനുകൂലമാണ് ഇപ്പോ എന്ന് എനിക്ക് തോന്നുന്നത്. രണ്ട് പാലക്കാടിലെ 2 മണ്ഡലം ഇപ്പൊ നമുക്ക് പൊതുവെ ഇടതുപക്ഷ അനുകൂല മണ്ഡലമായിട്ട് മാറിയിട്ടുണ്ട്. എന്റെ പുനഃസംഘടന വന്നപ്പോ അന്ന് ലേശം നമുക്കൊരു ഗുണമുള്ള ഒരു സംഗതിയല്ല ആ ഒരു മണ്ഡലത്തിന്റെ കിടപ്പ്. അപ്പൊ അതും പിന്നെ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. പക്ഷെ പാർട്ടി മുന്നണി വിദ്യാർത്ഥികൾ നല്ല നിലയിൽ, ധാരാളം വിദ്യാർത്ഥികൾ, 1000-ക്കണക്കിന് വിദ്യാർത്ഥികൾ ഒന്ന് പ്രവർത്തിച്ചു. ഞാൻ പറഞ്ഞതുപോലെ പാലക്കാടിനൊരു കാർഷിക മനസ്സുണ്ട്, അതും കൂടി വന്നപ്പോ രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റുള്ളൂ നമ്മള്. എന്നാലും പക്ഷെ അത് നന്നായി. അത് അന്നത്തെ ഒരു കാലത്ത് അത് വലിയ പിന്നെ സ്വാധീനം ചെലുത്തിയ ഒരു ഒരു സംഭവമാണ്. പിന്നെ നമ്മളൊരു വളരെ പഠനം കഴിഞ്ഞ ഉടനെയാണ് SFI പ്രവർത്തിക്കുകയാണ്. അതുപോലെ അനുഭവമാണ് പാർലമെന്റ് എന്ന് പറയുമ്പോൾ, നമ്മളൊരു വളരെ അത്രയൊന്നും അധികം പ്രായാവാത പാർലമെന്റ് ചെല്ലുമ്പോൾ നമുക്കതൊരു പുതിയ അനുഭവമാണ്. അത് കഴിഞ്ഞ് രാജ്യസഭ, അത് കഴിഞ്ഞ് രാജ്യസഭയിൽ പിന്നെ കുറച്ചധികം സമയം രാജ്യസഭ അംഗമായിട്ടുള്ളതുകൊണ്ട് 12 കൊല്ലം വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ ഒട്ടേറെ സമിതികളിൽ പിന്നെ അംഗമായും ചെയർമാനായും പ്രവർത്തിക്കാനായി. സ്വാഭാവികമായിട്ട് അത് നമ്മുടെ പാർലമെന്റ് നമുക്ക് നൽകുന്ന ഒരു ഗുണം എന്താ വെച്ചാൽ, നമ്മുടെ പൊതുവീക്ഷണത്തെ അത് കുറെ കൂടി വിപുലപ്പെടുത്തും. ഒരു ദേശീയ ഭീക്ഷണത്തിലേക്ക് നമ്മൾ മാറും. പിന്നെ നമ്മുടെ പഠന സൗകര്യങ്ങൾ, അറിവിൻ്റെതായ സാധ്യതകൾ വർദ്ധിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ പാർലമെന്റിൽ നമുക്ക് കൂടുതലായിട്ട് അവസരം കിട്ടും. മറ്റൊന്ന്, പാർലമെന്റിലെ ചർച്ചകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, വളരെ തയ്യാറെടുപ്പോടു കൂടിയാണ് പാർലമെന്റിൽ വിഷയങ്ങൾ ചർച്ച ചെയ്യുക. അപ്പോൾ നാനാവിധമായ വിഷയങ്ങളിൽ സൂക്ഷ്മതലത്തിലുള്ള തയ്യാറെടുപ്പിന് ശേഷം നടത്തുന്ന
പാർലമെന്ററി ചർച്ചകൾ അത് അവിടെ പങ്കെടുക്കുന്ന ഒരാളുടെ പൊതുവിജ്ഞാനത്തെ വിപുലപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ പാർലമെൻറ് എപ്പോഴും നിങ്ങൾക്ക് വൈവിധ്യമാർന്ന നിയമനിർമ്മാണങ്ങളാണ് പാർലമെൻറ്റിലൂടെ നടക്കുക. വ്യത്യസ്തങ്ങളായ ജനകീയ വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്യും. നമ്മുടെ രാജ്യത്തിൻ്റെ എക്സിക്യൂട്ടീവ് എന്ന നിലയിൽ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ പൂർണ്ണമായി വിശകലന വിധേയമാക്കും. അതുകൊണ്ട് തന്നെ പാർലമെൻറ്റിലെ നമ്മുടെ അനുഭവങ്ങൾ നമ്മുടെ പൊതുജീവിതത്തെ കുറേ കൂടി ക്രമീകരിക്കാനും കുറേ കൂടി നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വ ബോധം വർദ്ധിപ്പിക്കാനും ഇത് സമൂഹത്തോടും രാജ്യത്തോടുമുള്ള ഉത്തരവാദിത്വം എന്നുള്ള നിലയ്ക്ക് പൊതുപ്രവർത്തകർക്ക് വലിയൊരു അനുഭവമായിരിക്കും സാധാരണയിലെ ഒരു പാർലമെന്ററി ജീവിതം. അതാണ് എൻ്റെ ഒരു കാര്യം. അതിൻ്റെ ബാക്കി ഭാഗമുണ്ട്. എൻ്റെ എന്താ പറയുക, വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ പാർലമെൻറ് നിങ്ങളെ മെച്ചപ്പെടുത്തില്ല ചെയ്യുക. ചിലപ്പോൾ അതിൻ്റെ സുഖലോലുപതിയിലേക്ക് മനുഷ്യനെ മാറ്റാൻ സഹായകരമാണ്. ഇപ്പോൾ നിലവിൽ സാറ് സെൻട്രൽ കമ്മിറ്റി മെമ്പർ നിലവിൽ, ഇപ്പോൾ പുതിയ അസൈൻമെൻ്റ് എൽ ഡി എഫ് കൺവീനർ, ഈ പുതിയ ഉത്തരവാദിത്തത്തെ കുറിച്ചിട്ടൊന്ന് പറയാൻ പറ്റുമോ സാർ? അതെ, അതെന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടേതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്നൊക്കെ പറഞ്ഞാൽ ഇനി കുറേ കാലമായിട്ട് ഐക്യമുന്നണി രാഷ്ട്രീയമാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ രണ്ട് മുന്നണികളാണ്, എൽ ഡി എഫ്, യു ഡി എഫ്, ബി ജെ പി വേറൊരു ഭാഗത്തുണ്ട്. എൽ ഡി എഫിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിലെ ജാതിമത ശക്തികളുടെ സ്വാധീനത്തിന് വിധേയമായിട്ടല്ല എൽ ഡി എഫ് പ്രവർത്തിക്കുന്നത്, മതനിരപേക്ഷതയിൽ ഊന്നിയതാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങളെ നിർണ്ണയിക്കുന്നത് ജാതി മതശക്തികളല്ല, സമൂഹ താല്പര്യങ്ങളാണ്. സമൂഹ താല്പര്യം ആ നിലയിലാണ് എൽ ഡി എഫിന് രാഷ്ട്രീയത്തിലേക്ക് മതത്തെ തള്ളിക്കയറ്റി വിടുക, രാഷ്ട്രീയത്തിലേക്ക് ജാതി ഉപയോഗപ്പെടുത്തുക, അതിലൂടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുക, ആ അങ്ങനെയാണ് അത് പോവുക. അതാണ് വലതുപക്ഷ രാഷ്ട്രീയം. യു ഡി എഫ് അതിനെയാണ് പിന്താനം ചെയ്യുന്നത്. യു ഡി എഫ് അധികാരത്തിലിരിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ സമൂഹം സങ്കുചിത ഭീഷണങ്ങളിലേക്ക് ചുരുങ്ങും, സമൂഹത്തിൻ്റെ പൊതു വളർച്ച ദുർബലപ്പെടും. അപ്പോൾ നമുക്കറിഞ്ഞാൽ നല്ലൊരു ദേശീയ സ്വാതന്ത്ര്യ സമര പൈതൃകമുണ്ട്. ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും അവസാനഘട്ടം എന്ന് പറയുന്നത് ഗാന്ധിയൻ കാലഘട്ടമാണ്. അപ്പോൾ നാഷണൽ മൂവ്മെൻറ്റിൻ്റെ ആ ഘട്ടം എന്ന് പറയുമ്പോൾ ഗാന്ധി വരുന്നതോട് കൂടിയിട്ട് ധാരാളം ചെറുപ്പക്കാരും വലിയ ത്യാഗസന്നദ്ധരായ ബഹുജന സമൂഹവും അന്നത്തെ ഏറ്റവും നല്ല മനുഷ്യരും ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിലേക്ക് വന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉള്ളടക്കം എന്ന് പറയുന്നത് അതിൻ്റെ മതനിരപേക്ഷ ഉള്ളടക്കം, രാഷ്ട്രീയത്തെ മതവുമായി കൂട്ടി ഇണക്കാതെയാണ് അത് പോയത്, മതനിരപേക്ഷമായിട്ടാണ് പോയത്. എല്ലാ മതങ്ങൾക്കുമുള്ള അതിൻ്റെ സൗകര്യം അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് സെക്കുലറിസത്തിൻ്റെ ഏറ്റവും കൃത്യമായ ഉള്ളടക്കത്തെ ഉൾക്കൊണ്ടു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിൽ നിന്ന് വ്യത്യാസമുള്ളതാണ് ഇന്നത്തെ ഒരു സ്ഥിതി. അതിൽ കേരളത്തിൽ വിമോചന സമരത്തിലൂടെയാണ് രൂപപ്പെട്ടു വന്നത്, മതത്തിനും ജാതിക്കും സമൂഹത്തിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാനുള്ള അവകാശം കൊടുത്തു. അപ്പോൾ അത് നമ്മളെ പൊതുബോധത്തെ പിറകോട്ട് നയിക്കും, സമൂഹത്തെ പിറകോട്ട് നയിക്കും. അതിന് ആ പരിമിതിയെ ഉല്ലംഘിച്ചതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ ജാതിമത ശക്തികളുടെ സ്വാധീനത്തിന് വിധേയമായിട്ടല്ല അത് പ്രവർത്തിക്കുന്നു. അപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ പൊതു താല്പര്യത്തിന് മുൻഗണന കൊടുക്കാൻ കഴിയും. സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വിപുലീകരണത്തെ സംബന്ധിച്ചുള്ള ശാസ്ത്രീയ ധാരണകളുണ്ടാവും. നമ്മുടെ യുവതലമുറയ്ക്കും നമ്മുടെ പൊതുസമൂഹത്തിനും സംസ്ഥാനത്തിന് പൊതുവെയും ആവശ്യമുള്ളത് എന്താണ്, നവീകരണം എങ്ങനെയാണ് നടത്തുക? ഇപ്പോൾ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകണം ചെയ്യുക. സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അടിസ്ഥാനപരമായ മേഖലകളിലെ പരിവർത്തനങ്ങൾ നടക്കണം, നവീകരണങ്ങൾ നടക്കണം. ഇപ്പോൾ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിൻ്റെ നവീകരണം നമ്മൾ ആലോചിക്കേണ്ടത്. ഇപ്പോൾ ഒരു യു ഡി എഫ് ആണെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ വാണിജ്യവൽക്കരണമാണ് ആലോചിക്കുക, നമ്മൾ എൽ ഡി എഫ് ആകുമ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ നവീകരണമാണ് ആലോചിക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും എല്ലാവർക്കും അത് കിട്ടാനും അത് ഏറ്റവും ചെറിയ സാധാരണക്കാരനും കൂടി ലഭ്യമാകാനും കഴിയുന്ന തരത്തിൽ സമീപിക്കുക. അപ്പോൾ ആരോഗ്യമേഖലയെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ തന്നെ ആലോചിക്കുക, അതിൻ്റെ നവീകരണം എങ്ങനെ മെച്ചപ്പെടുത്താം, എങ്ങനെ സാധാരണക്കാർക്ക് അത് പ്രാപ്യമാക്കാം. അപ്പോൾ ഓരോ മേഖലകളെയും ആ നിലയിലുള്ള അതിൻ്റെ ജനകീയ ഉള്ളടക്കത്തെ സാധാരണക്കാരൻ അതിൻ്റെ ഗുണം കിട്ടുന്ന തരത്തിൽ സംസ്ഥാനത്തിന് പൊതുവേ ഉണ്ടാവേണ്ട നേട്ടങ്ങളുണ്ട്. നമ്മളിപ്പോൾ അടിസ്ഥാന സൗകര്യ വിപുലീകരണം, കാർഷിക വ്യാവസായിക മുന്നേറ്റം, സേവന മേഖലകളിലെ വൈപുല്യമാർന്ന വളർച്ച, ഇതൊക്കെ സാധ്യതമാവേണ്ടത്, അക്കാര്യങ്ങളിലെ കൃത്യതയാർന്ന ധാരണ ഉണ്ട് എന്നുള്ളതാണ് ഇടതുപക്ഷത്തിൻ്റെ പ്രത്യേകത. ഇപ്പോഴത്തെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലും മുൻകൈയിലും ഈ നിലയിലേക്ക് നമ്മുടെ പൊതു സാമൂഹ്യ ഘടനയെയും ഗവൺമെന്റിനെയും മുന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതിന് സഹായകരമായ നിലപാടാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തുണ്ടാവും. അതിൻ്റെ കൂടെ പങ്കാളിയാവുക, അതിന് രാഷ്ട്രീയ പിന്തുണ നൽകുക, കേരളീയ പൊതുസമൂഹത്തെ ആകെ ആ ശരിയായ വീക്ഷണത്തിന് ചുറ്റും അണിനിരത്തുക
എന്ന ജോലിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്പോൾ നിർവഹിക്കാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമാവുക എന്നുള്ളതാണ് ഈ ദൗത്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടീച്ചേഴ്സ് ആർ ദ മേക്കേഴ്സ് ഓഫ് ദ ഹിസ്റ്ററി എന്നാണ് പൊതുവെ പറയാറ്. ഒരു ശിഷ്യ സമ്പത്തും പിന്നെ ഫോളോവേഴ്സും ടീച്ചർക്കുണ്ട്, അതിനെ കുറിച്ചിട്ടൊന്ന് പറയാൻ പറ്റുമോ? ഒരു അധ്യാപക കുടുംബത്തിലാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മാതൃകയായിട്ട് ആ ജോലിയെ ഞാൻ കാണുകയാണ്. അതൊരു ജോലിയായിട്ടല്ല, അതൊരു വലിയ കർത്തവ്യമായിട്ട് തന്നെയാണ് കുട്ടിക്കാലം മുതൽ കണ്ടുപോന്നിട്ടുള്ളത്. കുട്ടികൾ നമ്മളെ അവര് ഒരു മാതൃകയായിട്ടാണ് സ്വീകരിക്കുക എന്നറിഞ്ഞുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധാപൂർവം ആ ഉത്തരവാദിത്വം കൈകാര്യം ചെയ്യാൻ ഇതുവരെ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ സാമൂഹ്യ ബോധമുള്ളവരായിട്ട് കുട്ടികളെ മാറ്റിയെടുക്കുക എന്നുള്ള ഒരു കർമ്മം കൂടി അധ്യാപകര് തീർച്ചയായിട്ടും അനിവാര്യമായിട്ട് നിർവഹിക്കേണ്ട ഒന്നാണ്. അല്ലാതെ ഏതെങ്കിലും തൊഴിലിലേക്ക് പോവാനോ അവിടെ സ്വന്തം വ്യക്തിപരമായിട്ടുള്ള ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാനോ മാത്രമായിക്കൂടാ വിദ്യാഭ്യാസം എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ പാഠങ്ങൾ പലപ്പോഴും കേരളമേൽ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. കാരണം ഒരു പുരോഗമന പശ്ചാത്തലമുണ്ട് ആ കോളേജിന്. തന്നെയല്ല, എപ്പോഴും ക്യാമ്പസിന്റെ മതിൽക്കെട്ടിനപ്പുറത്താണ് അതിന്റെ ബോധകേന്ദ്രമുള്ളത്. അപ്പൊ കുട്ടികളൊക്കെ തന്നെ ആ രീതിയിൽ ചിന്തിക്കുന്നവരാണ്. അപ്പൊ വളരെ പാവപ്പെട്ട ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഭൂരിഭാഗം കുട്ടികളും. അപ്പൊ തീർച്ചയായിട്ടും അവിടെ ഗുണാത്മകമായിട്ടുള്ള ഒരു പരിവർത്തനത്തിന് അവരെ നേരിന്റെ വഴിയിലൂടെ നയിക്കാൻ നമ്മൾ ശ്രമിക്കണം. അതുപോലെ തന്നെ സമൂഹത്തിലേക്ക് അവരെ കൊണ്ടുപോവാൻ തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയുടെ വിചാര വികാരങ്ങള് കൃത്യമായി പങ്കുവെക്കുന്ന ഒരു ശീലം, അതൊക്കെ ഇപ്പൊ അപൂർവം കലാലയങ്ങളിൽ നിലനിൽക്കുന്നുള്ളൂ. അതിലൊന്നാണ് കേരളവർമ്മ. സാമൂഹ്യ പ്രതിബദ്ധത എന്താണ് ചുറ്റും നടക്കുന്നത്, അപ്പൊ പൊതുസമൂഹത്തിന്റെ ഒരു ചൂട് കടന്നു വരുന്ന ഒരു കലാലയമാണ്. അതുപോലെ ചെറിയ സമൂഹത്തിൽ നടക്കുന്ന ഏറ്റവും ചെറിയ മാറ്റങ്ങൾ പോലും കൃത്യമായി ഉൾക്കൊണ്ടുവരുന്ന ഒരു കലാലയമാണ്. സമയബന്ധിതമായിട്ട് അതിനോട് പ്രതികരിക്കുന്ന ഒരു കലാലയമാണ്. അപ്പൊ അതൊക്കെ അതിന്റെ നടുവിൽ നിന്നുകൊണ്ട് കാണുകയും അറിയുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുക എന്നുള്ളത് കൂടുതൽ നല്ല മനുഷ്യത്വത്തിലേക്ക് വളരാൻ എന്നെ സഹായിച്ചിട്ടുണ്ട്. സഹായിച്ചിട്ടുണ്ട് എന്റെ മോറോവർ നല്ലൊരു ഫോളോവേഴ്സ്, ശിഷ്യഗണങ്ങള്, ഒരു എന്താ പറയാ മെന്റോറിംഗ്, അതൊരു മെന്റോർഷിപ്പ് അല്ലേ? അതെന്റെ അച്ഛൻ പറയാറുണ്ട്, അധ്യാപകർക്ക് എപ്പോഴും എവിടെ ചെന്നാലും കുട്ടികൾ ഉണ്ടാവും. അത് എന്റെ ജീവിതത്തിലും ഞാൻ അനുഭവിക്കാറുണ്ട്. അവരുടെ സ്നേഹം. ചാരിറ്റി ബിഗിൻസ് ഫ്രം ദ ഹോം എന്നാണല്ലോ പറയാറ്. വീട്ടിൽ നിന്ന് പഠിക്കുന്ന കാലത്തായാലും പിന്നെ ഈ രാഷ്ട്രീയ പ്രവർത്തനമുള്ള സമയത്തായാലും അച്ഛൻ അമ്മ അവരുടെ സപ്പോർട്ട്, അതിനെ കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ? ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടി എന്നുള്ള ഒരു വിവേചനം കാണിച്ച് വളർത്തിയിട്ടില്ല. അപ്പൊ എപ്പോഴും ഞാൻ ഒരിക്കലും കുടുംബത്തിന്റെ നാല് ചുമരുകൾക്കകത്ത് ഒതുങ്ങി നിന്നിട്ടുള്ള ആളല്ല. കുട്ടിക്കാലം മുതൽ എനിക്ക് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി പോന്നിരുന്ന ഒരാളാണ്. അപ്പൊ അതിനൊന്നും തന്നെ അന്നത്തെ പശ്ചാത്തലത്തില് പെൺകുട്ടികൾ അതുപോലെ പ്രവർത്തിക്കുന്നത് വളരെ ചുരുക്കമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അത് വേണ്ട എന്ന് അവരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞിട്ടില്ല. അതൊരു അനുകൂല ഘടകമായിട്ട് തന്നെ ഞാൻ കരുതാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൊക്കെ സജീവമായിരുന്ന കാലത്തും അഴുതുകളുടെ ഒരു ചങ്ങലയിട്ട് കെട്ടാൻ ശ്രമിച്ചിട്ടില്ല വീട്ടുകാർ. പിന്നെ എപ്പോഴും ചുറ്റുമുള്ള ആളുകൾ, സമൂഹത്തിലുള്ള ആളുകളുടെ പ്രയാസങ്ങള് കണ്ടു മനസ്സിലാക്കി അതിന് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കാനാണ് എന്റെ പശ്ചാത്തലം എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതെല്ലാ കാലത്തും ചെയ്തു പോന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലായാലും രാഷ്ട്രീയ പ്രവർത്തനത്തിലായാലും ഇക്കണ്ട കാലം മുഴുവൻ നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. സാർ, ഏതൊരു നേതാവിനും അവരെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള റോൾ മോഡൽസ്, ഗുരു, മെന്റേഴ്സ് ഉണ്ട്. സാറിന് അങ്ങനെ സാറിന്റെ ആദ്യകാലഘട്ടത്തിൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള നേതാക്കന്മാർ ആരൊക്കെയാണ്? നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഇടതുപക്ഷ പ്രവർത്തകനെ കേരളത്തില് ഏറ്റവും കൂടുതൽ ആവശ്യം കൊള്ളിക്കുക EMS AKJ എല്ലാവർക്കും. കാരണം ഒരാൾ നല്ല ദൈക്ഷണികമായ പ്രവർത്തനം, ഏറ്റവും മികവാർന്ന ജീവിതചര്യകളിൽ ഏറ്റവും നിറഞ്ഞ ലാളിത്യം, അങ്ങനെയുള്ള നിലയിലുള്ള ഒരു വ്യക്തിത്വം നമ്മളെ മുന്നിലുണ്ട്. ഇന്റലക്ച്വലാണ്. മറ്റൊന്ന് ജനകീയതയുടെ ഒരു ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരാളാണ് AK. സ്വാഭാവികമായിട്ടും അവരാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇൻസ്പിറേഷൻ ഉണ്ടാക്കുക. മലപ്പുറത്താകുമ്പോ വളരെ ലാളിത്യമുള്ള ഏറ്റവും സാധാരണക്കാരനായ ഒരാൾ നമുക്ക് നല്ല ആവശ്യം ഉണ്ടാക്കിയിട്ടുള്ള. സാർ, ഇപ്പോ നമ്മുടെ സിസ്റ്റത്തില്
കറപ്ഷൻ ഒരു പാരസൈറ്റായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഇത് സംഘടിതമായിട്ടുള്ള കറപ്ഷൻ, ഒരു വൾച്ചർ കൾച്ചർ, കൂട്ടം കൂടി കൊത്തി വലിക്കുന്ന കഴുകന്റെ സ്വഭാവം, ഹൗ ഡു വി ഫൈറ്റ് അഗൈൻസ്റ്റ് കറപ്ഷൻ? അഴിമതി നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായിരിക്കുക. നിങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷിതത്വമില്ലെങ്കിൽ നിങ്ങൾ അഴിമതി നടത്തും. കാരണം എനിക്ക് സാമൂഹ്യ സുരക്ഷിതത്വമില്ല, അപ്പൊ ഞാൻ കുറെ സമ്പാദിച്ചു വെക്കണം, അല്ലെങ്കിൽ എനിക്ക് നിലനിൽക്കാനാവില്ല, എൻ്റെ മകന് നിലനിൽക്കാനാവില്ല. അങ്ങനെ നമ്മളെ ആ സുരക്ഷിതത്വമില്ലായ്മെന്ന് കറപ്ഷൻ സൃഷ്ടിക്കപ്പെടും. അതൊരു സാധാരണ ബ്യൂറോക്രാറ്റിക് കറപ്ഷനാണ്. മറ്റൊന്ന് രാഷ്ട്രീയത്തിലെ അഴിമതികളാണ്. കാരണം ഇപ്പോൾ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ സമ്പന്നന്മാർ വന്ന് വോട്ട് വിലക്കി വാങ്ങുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ രാഷ്ട്രീയത്തിലെ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ വലിയ തോതിലുള്ള ധനത്തിൻ്റെ തള്ളിക്കയറ്റം, അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് അഴിമതിയുടേതായ ഒരു വഴി തുറന്നു വെക്കും. മൂന്നാമതൊരിടത്ത് സ്വകാര്യവൽക്കരണം, പൊതുസമ്പത്ത് സ്വകാര്യ മുതലാളിമാർക്ക് കൈമാറ്റം ചെയ്യുക. ഇപ്പോൾ വലിയ തോതിൽ നമ്മളെ ദശലക്ഷക്കണക്കിന് കോടിയുടെ ആസ്തികളാണ് നമ്മൾ ചെറിയ വിലയ്ക്ക് ഈ തെരഞ്ഞെടുക്കപ്പെട്ട മുതലാളിമാർക്ക് കൈമാറ്റം, ക്രോണി ക്യാപിറ്റലിസം, തെരഞ്ഞെടുക്കപ്പെട്ട മുതലാളിമാർക്ക് കൈമാറ്റം ചെയ്യുന്നത്. അപ്പോൾ അത് അഴിമതിയുടേതായ ഒരു ഒരു സാധ്യതയെ കൂടുതലാക്കും. അപ്പോൾ ഈ കോർപ്പറേറ്റ് മുതലാളിമാർ രാജ്യത്തിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കുമ്പോൾ അതിൽ ഒരു കൂട്ടുകച്ചവടം നടക്കും. കോർപ്പറേറ്റ് മുതലാളി, രാഷ്ട്രീയ നേതൃത്വം, ബ്യൂറോക്രാറ്റ്, ഈ മൂന്ന് കൂട്ടരും ഈ അഴിമതിയിലൂടെ പണം സമ്പാദിച്ചെടുക്കും. അപ്പോൾ അൾട്ടിമേറ്റ്ലി അഴിമതി രാജ്യത്തിൻ്റെ ഒരു സാധാരണ സംഭവമായിട്ട് അങ്ങ് മാറും. അഴിമതി പണം നമ്മുടെ ജീവിതത്തെ നിർണ്ണയിക്കും, നമ്മുടെ രാഷ്ട്രീയ ചിന്തയെ നിർണ്ണയിക്കും. അങ്ങനെ അപ്പോൾ ഒക്കെ ധനം തീരുമാനിക്കുന്ന തരത്തിലേക്ക് മീഡിയ പോലെയുള്ള മേഖലകളിലും ഇതിൻ്റെ സ്വാധീനം വലിയ തോതിലുണ്ടാവും. അപ്പോൾ നമ്മുടെ പൊതു ആശയ അഭിപ്രായ രൂപീകരണ പ്രക്രിയയിൽ ഈ അഴിമതി പണം വലിയ പങ്കുവഹിക്കുക. അഴിമതിയിലൂടെ സമ്പാദിച്ച പണം കൊണ്ട് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളും നിയന്ത്രിക്കപ്പെടുന്നൊരു സാഹചര്യം രാജ്യത്ത് വന്നിരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അഴിമതി സാർവത്രികം. രാഷ്ട്രീയ നേതൃത്വം അഴിമതി നടത്താതിരിക്കുമ്പോഴാണ് അഴിമതി കുറയുക. കേരളം ഇന്ത്യയിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമാണ്.